That was good. കാർത്തിക പൊങ്കാല ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. ടെലിവിഷൻ പരിപാടികളിൽ അതിന്റെ വാർത്തകൾ കണ്ടിട്ടേ ഉള്ളൂ. ഇന്ന് ആദ്യമായിട്ടാണ് അതിന്റെ ഉദ്ഘാടന കർമ്മത്തിന് എത്തിയപ്പോൾ ഇത്രയും വലിയ ഇത്രയേറെ ജനങ്ങൾ ഇവിടെ എത്തിച്ചേരുന്ന ഞാൻ കാണുന്നത്. ഇത്രയും വലിയൊരു ജനസമൂഹത്തെ ഈ അടുത്ത കാലത്തൊന്നും ഞാൻ അഭിസംബോധന ചെയ്തിട്ടില്ല. വളരെ സന്തോഷപൂർവ്വമാണ് ഞാൻ ഈ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യാൻ ഏറ്റത്. കാരണം എന്റെ ചലച്ചിത്ര ജീവിതത്തിന്റെ ആരംഭകാലത്ത് ഈ റോഡുകളിലും ഈ വഴികളിലും ഈ ക്ഷേത്ര നടയിലുമൊക്കെ ഞങ്ങളൊരു സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അധികകാലം അധിക തവണ തിരുവനന്തപുരത്ത് വരാത്ത ആളാണ്. ഞാനൊരു മധ്യകേരളത്തിൽ പെട്ട ആളായതുകൊണ്ട് തിരുവനന്തപുരത്ത് വരാനുള്ള അവസരങ്ങൾ വളരെ കുറവുള്ളതുകൊണ്ട് സിനിമാ ഷൂട്ടിംഗ് സംബന്ധമായി മുന്നേറ്റം എന്ന് പറയുന്ന സിനിമ 1981 നിങ്ങളിൽ പലരും ജനിച്ചു പോലും കാണില്ലപ്പോഴൊക്കെ. ഈ റോഡിന്റെ ഈ പല സ്ഥലങ്ങളിലും ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പലതും എനിക്ക് കണപ്പാടമാണ്. പക്ഷേ പല സ്ഥലങ്ങളും ഒരുപാട് മാറിപ്പോയിരിക്കും. പക്ഷേ ഇവിടെ ഇങ്ങനൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ എന്നെ ക്ഷണിച്ചതിന് ഞാൻ ആദ്യം നന്ദി പറയുന്നു. ഇവിടെ വന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷകരമായ ഒരു കാര്യം കൂടെ ഉണ്ടായി. ഞാനിവിടെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം എൻ്റെ ചിരകാല സുഹൃത്തായ ഡോക്ടർ രാജഗോപാലിനെ കാണുകയുണ്ടായി. ഡോക്ടർ രാജഗോപാൽ ഒരുപക്ഷെ ആദരിക്കപ്പെടേണ്ടതിൽ എന്നെക്കാൾ കൂടുതൽ അർഹതയുള്ള ഒരാളാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കോഴിക്കോട് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ആരംഭകാലത്തുള്ള രണ്ടു മൂന്ന് പേരുകളിൽ പ്രധാനിയായിട്ടുള്ള ആളാണ് ഡോക്ടർ രാജശേഖരൻ. പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപക്ഷെ ഒന്നുകൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടി വരും. വേദന അനുഭവിക്കുന്നവരുടെ വേദന കയറ്റാനും സ്നേഹം കൊണ്ട് അവരുടെ വേദന മാറ്റുവാനും ശ്രമിക്കുന്ന ഒരു ചികിത്സയാണ് സാന്ത്വന ചികിത്സ. നമ്മുടെ എല്ലാ വേദനകളിലും ദുഃഖങ്ങളിലും നമുക്ക് സാന്ത്വനമായി നമ്മളെ സാന്ത്വനപ്പെടുത്തുന്നതിലൂടെയാണ് നമ്മുടെ ദുഃഖങ്ങളും വേദനകളും പലപ്പോഴും കുറഞ്ഞു വരുന്നതും ഇല്ലാതെയാവുന്നത്. ആ സാന്ത്വന ചികിത്സ ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആദ്യമായി കൊണ്ടുവന്നതും അതിനെ ജനമധ്യത്തിൽ വളരെയേറെ പ്രചാരത്തിൽ വരുത്തതിന് ഒരു കാരണക്കാരൻ, ഒരേ ഒരു കാരണക്കാരൻ എന്ന് തന്നെ പറയാം, ഡോക്ടർ രാജഗോപാലാണ്. വളരെ സന്തോഷമുള്ള ഒരു കാര്യം കൂടെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്. മറ്റൊന്നുമല്ല, ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ കോഴിക്കോടിന്റെ ആദ്യകാലങ്ങൾ ഇപ്പോഴും ഞാൻ തന്നെയാണ് ഡോക്ടർ, ഇപ്പോഴും ഞാൻ തന്നെയാണ് അതിന്റെ മുഖ്യ എന്താ പറയുക പേറ്റൻ. ഇപ്പോഴും ഞാൻ തന്നെയാണെന്നാണ് ഡോക്ടർ പറയുന്നത്. സാന്ത്വന ചികിത്സാ രംഗത്തെ ആദ്യത്തെ സംരംഭമാണ്. അദ്ദേഹത്തെ ഇവിടെ കാണുവാനും അദ്ദേഹത്തിന് ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടിയായപ്പോൾ എനിക്ക് എന്റെ സന്തോഷം ഇരട്ടിക്കുകയാണ്. ഇതുപോലെ ഒരേ ഒരു ലക്ഷ്യത്തിലേക്ക്, ഒരേ ഒരു ആഗ്രഹത്തിൽ ഇത്രയും ആളുകൾ കൂടുകയും ഇത്രയും മനസ്സ് നിറഞ്ഞ് ദേവിയെ അല്ലെങ്കിൽ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു അവസരം എന്ന് പറയുന്നത് ഏത് ആരാണ് ഏത് ദൈവമാണ് നിങ്ങളിൽ നിങ്ങളെ അനുഗ്രഹിക്കാത്തത്? തീർച്ചയായിട്ടും ഇത് ഈ ഭക്തിനിർഭരമായ ഒരു അന്തരീക്ഷത്തിൽ നമ്മളെല്ലാവരും എല്ലാം മറന്ന് പരസ്പരം സ്നേഹം മാത്രം പങ്കിടുന്ന വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണ് ഇവിടെ ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. നമ്മളും ഞാനും നിങ്ങളും കൂടി ചേരുന്ന ഈ നിമിഷം ഒരുപാട് നല്ല സന്ദേശങ്ങൾ പരത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. മനുഷ്യന്റെ പരസ്പര സ്നേഹത്തിന്റെയും പരസ്പര വിശ്വാസത്തിന്റെയും മറ്റ് ഒന്നിന്റെയും അതിർവരമ്പുകളില്ലാതെ, ഒരു വിലക്കുകളുമില്ലാതെ മനുഷ്യൻ പരസ്പരം സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം കൊണ്ട് ചികിത്സിക്കുകയും ചെയ്യുന്ന ഒരു നല്ല നാളുകൾ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. സാധാരണ എല്ലാ കലകളുടെയും ഉറവിടം ക്ഷേത്ര പരിസരങ്ങളാണ് അല്ലെങ്കിൽ ക്ഷേത്രങ്ങളാണ്.
എന്ന് പറയാറുണ്ട്. നമുക്ക് ക്ഷേത്രകലകൾ എന്ന് പറയുന്ന ഒരു കലാവിഭാഗം തന്നെയുണ്ട്. കഥകളി, കൂടിയാട്ടം, കൂത്ത് തുടങ്ങിയ കലകളൊക്കെ ക്ഷേത്രകലകളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെ ക്ഷേത്ര പരിസരത്തും ക്ഷേത്രമുറ്റത്തുമാണ് പല കലകളും ഉണർന്നിട്ടുള്ളത്, പല കലാകാരന്മാരും ഉണ്ടായിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ക്ഷേത്രത്തിന്റെ മുറ്റത്താണ് ഒരു കലാകാരൻ എന്ന ആഗ്രഹിക്കുന്ന ജ്ഞാനം നൽകുന്നത്. വളരെ സന്തോഷമാണ്. ഈ ക്ഷേത്രമുറ്റത്ത് നടക്കുന്ന കലാപരിപാടികൾ ഉദ്ഘാടനം ചെയ്യാൻ കിട്ടിയ ഒരു അവസരം ഒരു കലാകാരൻ എന്ന നിലയിൽ എനിക്കൊരു വലിയ ബഹുമതിയാണ്. അത് വളരെ സന്തോഷപൂർവ്വം ഞാൻ സ്വീകരിക്കുകയാണ്. കുറെ ദിവസങ്ങളായിട്ട് ഞാൻ തയ്യാറെടുത്തിട്ടാണ് ഇവിടെ ഈ പരിപാടിക്ക് വന്നത്. തയ്യാറെടുപ്പുകൾ വേറൊന്നുമല്ല, ഈ ആളുകളെ അഭിമുഖീകരിച്ച് ഞാൻ എന്ത് പറയുമെന്നാണ്. എനിക്ക് പറയാനൊന്നുമില്ല, നിങ്ങൾക്ക് നിങ്ങൾ എനിക്ക് തരുന്ന സ്നേഹം സ്വീകരിക്കുന്നതിനപ്പുറത്തേക്ക് ഞാൻ നിങ്ങളോടൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്കൊന്നും പറയാനുമില്ല. കഴിഞ്ഞ 38 വർഷങ്ങളായി പല രൂപത്തിലും പല ഭാവത്തിലും പല രീതിയിലും എന്നെ കാണുകയും എന്നെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന നിങ്ങളോട് എനിക്കൊന്നേ തിരിച്ചു തരാനുള്ള പരസ്പരം സ്നേഹം മാത്രം. ഈ സ്നേഹബന്ധമാണ്, ഈ സ്നേഹമാണ് നിങ്ങൾ എനിക്ക് പകരുന്ന എന്നോടുള്ളതും നിങ്ങൾക്ക് നിങ്ങളോട് എനിക്കുള്ള ഇത് ഈ സ്നേഹം തന്നെയാണ് ഈ മനുഷ്യ കുലത്തിൻ്റെ ഈ മനുഷ്യ വർഗത്തിൻ്റെ നിലനിൽപ്പ്. പരസ്പരം സ്നേഹിച്ച് ജീവിക്കുന്ന മനുഷ്യരാണ് ദീർഘകാലം ജീവിച്ചു പോകുന്നത്. നമ്മൾ കലഹിച്ചു കഴിഞ്ഞാൽ മനുഷ്യകുലം തന്നെ ഇല്ലാതെയായി പോകും. സ്നേഹിച്ച് ജീവിക്കുന്നവർ തന്നെ ആവട്ടെ, സ്നേഹമാകട്ടെ നമ്മുടെ ഏറ്റവും വലിയ സന്ദേശം. നമ്മുടെ ഈ സംഗമവും വലിയൊരു സ്നേഹ സന്ദേശം പകർത്തട്ടെ എന്ന് മനഃപൂർവ്വം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങൾക്കും പൂർത്തീകരണം ഉണ്ടാവട്ടെ, എല്ലാ പ്രാർത്ഥനകൾക്കും ഫലമുണ്ടാവട്ടെ എന്നുകൂടെ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ കലാപരിപാടികൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം.